ഹലോ നമസ്കാരം വെൽക്കം ബാക്ക് ടു എ ന്യൂ എപ്പിസോഡ് ഓഫ് ടീച്ചേഴ്സ് വെഞ്ചർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മളൊരു പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് മുന്നേ ഒരു ഹായ് പറയണ്ടേ എല്ലാവർക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ട് വീട്ടിൽ തന്നെയാണെന്ന് വിചാരിക്കുന്നു. എനിക്കും ഇപ്പം കുറച്ച് ദിവസങ്ങൾക്ക് ലീവാണ് ബിക്കോസ് എന്താ പറയുക, കൊറോണ സിറ്റുവേഷനൊക്കെ കാരണം കൊണ്ട് കുറച്ച് ലീവും കിട്ടി. നമ്മുടെ ഇവിടെ എല്ലാം കണ്ടെയ്ൻമെൻറ്റ് സോൺ ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇതൊക്കെയുണ്ട്. പക്ഷേ ഞാൻ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ, ഈ കൊറോണയൊക്കെ നമ്മൾ പേടിക്കുന്നതോറുമായിരിക്കും നമുക്കത് ഭയങ്കര നെഗറ്റീവായിട്ട് അത് എഫക്റ്റ് ചെയ്യുക നമ്മുടെ മെൻറ്റൽ ഹെൽത്തിനെ. നമ്മളത് ധൈര്യപൂർവ്വം നമ്മളത് ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് എന്താ പറയുക, വലിയൊരു കാര്യമായിട്ട് എടുക്കാതെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഗവൺമെൻറ് പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഫോളോ ചെയ്യണം. മെൻ്റലി ഹെൽത്തി ആയിട്ടിരിക്കുക, അപ്പോൾ ഫിസിക്കലി നമ്മൾ സ്ട്രോങ് ആയിരിക്കും. പിന്നെ നിങ്ങൾ ഈ വീഡിയോസിലൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടാവും, ഈ കൊച്ചെന്താ എന്താ പറയുക, ഒരു മേക്കപ്പോ ഒന്നും ഇരുന്നിട്ടല്ലല്ലോ വീഡിയോ എടുക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ ഒരു മേക്കപ്പ് പേഴ്സൺ ആയിരുന്നു. പക്ഷേ വീഡിയോസിലും മാത്രമല്ല, ഇപ്പം ഞാൻ ജനറലി മേക്കപ്പൊക്കെ കുറച്ചിട്ടുണ്ട്. അതുമില്ലാതെ ഞാനായിട്ട് ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ എനിക്ക് ആഗ്രഹം. അതുകൊണ്ടാണ് എങ്ങനെയാണ് ഞാൻ വീട്ടിലിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. സോ ഒരു എന്താ പറയുക, ഫ്ലാഷി ലുക്കിലൊന്നും ഞാൻ വരാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും കുറവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. സോ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വീണ്ടും നമ്മുടെ മന ആയുർവേദം പ്രോഡക്റ്റ് ആയിട്ടാണ്. അപ്പം ഇന്നത്തെ പ്രോഡക്റ്റ് ഇതാണ്. കനവോ ഇതൊരു ജെല്ലാണ്. സോ ഇതിൻ്റെ പേര് ആലോവേറ. ക്ലിയർ അല്ലെങ്കിൽ ഞാൻ പിക്ചർ ഇടാമേ. ഇത് ആലോവേറ സാഫ്രോൺ ജെല്ലാണ് ഇതിൻ്റെ പേര്. അപ്പം ഈ സംഭവം ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 4 months മുകളിലായിട്ടുണ്ട്. സോ എനിക്ക് ഇതിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഈ പ്രോഡക്റ്റ് ഈ ബോട്ടിൽ എന്ന് പറയുന്നത്, ബോട്ടിലല്ല, ഈ ഒരു ചെറിയ കുഞ്ഞ് ജാർ വന്നിട്ട് 100 grams ആണ്. അപ്പം ഇതിനൊരു റേറ്റും പറയുന്നത് 389 രൂപയാണ്. 389 rupees. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇത് കുറച്ച് എക്സ്പെൻസീവ് സൈഡാണ്. മന ആയുർവേദം എന്താ പറയുക, പ്രോഡക്റ്റ്സ് എല്ലാം സ്ലൈറ്റ്ലി കുറച്ച് റേറ്റ്സ് ഹൈ ആണ്. എനിക്ക് തോന്നുന്നു 300+ ഇവരുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ടിങ് റേഞ്ച് തന്നെ. അപ്പം ഇത് ആലോവേറ സാഫ്രോൺ ജെല്ലാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ പാക്കേജിങ് പറയാം. ഇത് പ്ലാസ്റ്റിക് ആണ്. എനിക്ക് തോന്നുന്നു ഇച്ചിരിയുടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്തെങ്കിലും പാക്കേജിങ്, സസ്റ്റൈനബിൾ ആയിട്ടുള്ള എന്തെങ്കിലും പാക്കേജിങ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇച്ചിരി ബെറ്റർ ആയിരിക്കും. സോ ഇത് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നമുക്കിത് വരുന്നത് ഒരു ബബിൾ ഷീറ്റ് ഉണ്ടാവുമല്ലോ, ബബിൾ റാപ്പ് ചെയ്തിട്ട്, പിന്നെ എനിക്ക് തോന്നുന്നു കാർഡ്ബോർഡ് ബോക്സിലിട്ടിട്ടാണ് വരുന്നത്. അപ്പം ഇത് പോസ്റ്റൽ ഇതിലും കൊറിയറിലൊക്കെയാണ് ഇവർ അയക്കുന്നത്. ആൻഡ് ഇത് നിങ്ങൾക്ക് ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യാം. മന്ന ആയുർവേദം വെബ്സൈറ്റിൽ തന്നെ. എനിക്ക് ഒക്കുകയാണെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത്രയൊക്കെയുള്ളൂ ഇതിൻ്റെ പാക്കേജിങ്. പ്ലാസ്റ്റിക് ആണ്. ആൻഡ് ഇത് നമുക്ക് എത്തുമ്പോൾ ഒരു ഡാമേജോ അങ്ങനെ ഒന്നും ഇല്ലാതാണ് എത്തുന്നത്. നല്ല സേഫായിട്ട് ബബിൾ റാപ്പൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. നല്ല സീൽഡാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു നെക്കിൽ ഇങ്ങനെ ഒരു ടാഗും ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഇവിടെ ബോഡിയിലൊന്നും വലിയ എന്താ പറയുക ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇവരുടെ ഏത് പ്രോഡക്റ്റിൽ നോക്കിയാലും ഇവർക്ക് എന്താ പറയുക, ഈ ഡയറക്ഷൻ യൂസ് ചെയ്യാനുള്ള ഡയറക്ഷൻസ് ഇവർ മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് എൻ്റെ വിശ്വാസം. ഇതിൽ ഇല്ല. വേറെ ഞാൻ കുറേ പ്രോഡക്റ്റ്സ് ഇതിൻ്റെ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും ഞാൻ ഈ യൂസേജിൻ്റെ എങ്ങനെ യൂസ് ചെയ്യുന്ന അതിൻ്റെ ഒരു ഡയറക്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് പറയാനില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇച്ചിരിയുടെ ഒരു ക്ലാരിറ്റി കിട്ടണമെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു ഡയറക്ഷൻസ് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ഒരു ക്ലിയർ ആയിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അപ്പം അവിടെ ചെന്ന് നിങ്ങൾക്ക് ക്വയറീസ് ചോദിച്ചാൽ അവർ റെസ്പോണ്ട് ചെയ്യും. അത്രയും ഡിലേ ഒന്നും റെസ്പോണ്ട് ചെയ്യാൻ എടുക്കാറില്ല. യൂഷ്വലി നിങ്ങൾക്ക് അവരുടെ എന്താ പറയുക നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാനായിരിക്കും പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സൊക്കെ അവിടെ ചോദിക്കാം. അതും കൂടാതെ ഞാൻ ഈ പ്രോഡക്റ്റ് മന്ന ആയുർവേദം ഞാൻ പരിചയപ്പെടുന്നത് എനിക്ക് ആരും പറഞ്ഞിട്ടൊന്നുമല്ലായിരുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ആക്റ്റീവാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇവരുടെ പേജ് ഫോളോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഇവരുടെ പ്രോഡക്റ്റ്സൊക്കെ റിവ്യൂസൊക്കെ നോക്കാൻ തുടങ്ങി. ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങുന്നതിന്, എസ്പെഷ്യലി നമ്മുടെ സ്കിന്നും ഹെയറൊക്കെ ആകുമ്പോൾ നമ്മൾ ഒത്തിരി സൂക്ഷിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഏത് പ്രോഡക്റ്റ് വാങ്ങുന്നതിന് മുമ്പ് ഞാനൊന്ന് നല്ലതായിട്ട് റിവ്യൂസൊക്കെ നോക്കിയിട്ട് കുറച്ച് സമയമൊക്കെ എടുത്തിട്ട് ഞാനൊരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ ചൂസ് ചെയ്തൊരു പ്രോഡക്റ്റാണ്. സോ ഇതിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് ആലോവേറയും സാഫ്രനും ആണ്. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ, ആലോവേറയും സാഫ്രൻ എന്ന് പറയുന്നത് നമ്മുടെ കുങ്കുമപ്പൂ.
അപ്പം ഇത് രണ്ടും എത്ര നല്ല ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ഒരു സംഭവം എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ബ്ലാക്ക് മാർക്സ്, പിമ്പിൾ കാരണം നമുക്ക് ബ്ലാക്ക് മാർക്സ് ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അതെല്ലാം മാറും എന്ന് പറഞ്ഞാൽ ടു ആൻ എക്സ്റ്റെൻറ്റ് ഇത് കുറച്ച് വരും. ഞാൻ പറയത്തില്ല എല്ലാ പ്രോഡക്റ്റും നമ്മുടെ സ്കിന്ന് ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ആക്കുമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ടു ആൻ എക്സ്റ്റെൻറ്റ് ഇത് നന്നായിട്ട് കുറയ്ക്കുന്നുണ്ട്. പിന്നെ അതും കൂടാതെ നമ്മുടെ ഈ ബ്ലെമിഷസും ഈ ടാൻ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കളയും. നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ എന്താ പറയുക, അത്രയൊക്കെ ഉള്ളൂ. അതേപോലെ ബ്രൈറ്റനിങ് ആക്കും, സ്കിൻ ബ്രൈറ്റനിങ് ആക്കും. അതായത് എന്താ പറയുക, നിങ്ങളെ വെളുപ്പിച്ചങ്ങ് തരുമെന്നല്ല, ഇത് നമ്മുടെ സ്കിന്ന് ക്ലിയർ ആക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല റിഫ്രഷിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. സോ ബ്ലെമിഷസ് ഒക്കെ മാറി വരുമ്പോൾ നമ്മുടെ സ്കിൻ ടോൺ നല്ല ഇമ്പ്രൂവ് ആയി കിട്ടും. അതാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ സ്പെഷ്യാലിറ്റി. സോ ഇതൊരു ജെല്ലാണ്, നിങ്ങളുടെ ഫേസ് ക്രീം പോലെ യൂസ് ചെയ്യുന്നതല്ല. സോ ഇത് ഇങ്ങനെ നമ്മൾ വരുമ്പം തന്നെ ഇതിൻ്റെ പാക്കേജിങ് ഇങ്ങനെയാണ്, ഒരു ഫോയിലുണ്ട്. സോ അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ സ്മെല്ല് നല്ലൊരു മൈൽഡ് ഒരു സ്മെല്ലാണ്. എനിക്കിതിൻ്റെ എന്താ പറയുക, ഈ ആയുർവേദത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ പറയുക, നമ്മൾ ഏത് പ്രോഡക്റ്റിൻ്റെ ഒരു സ്മെല്ല് നോക്കിയിട്ടുണ്ടെങ്കിൽ പറയുന്നത് ഭയങ്കര മൈൽഡാണ്, ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്മെല്ലായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എനിക്ക് അതിൻ്റെ സ്മെല്ല് ഭയങ്കര, എനിക്ക് അറിഞ്ഞൂടെ എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്നു. ലൈക്ക് ഐ റിയലി ലവ് ദ സ്മെൽ. ഭയങ്കര മൈൽഡായിട്ടുള്ളൊരു സ്മെല്ലാണ്. നല്ലോണം ഈ കുങ്കുമപ്പൂവിൻ്റെ സ്മെല്ല് നന്നായിട്ട് വെച്ചിട്ട് മുന്നോട്ടാണ്. അതേപോലെ അലോവേറേൻ്റെ ജെല്ലായതുകൊണ്ട് തന്നെ ആ ഒരു കളറും നിങ്ങൾക്ക് കാണാമല്ലോ, ഒരു ഓറഞ്ചിഷ് കൈൻഡ് ഓഫ് ലൈറ്റ് ഓറഞ്ച്, നമ്മുടെ ഈ ഓറഞ്ച് ജെല്ലിൻ്റെ ഒക്കെ ഒരു കളറാണ്. സോ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ്. ഷോ കാണാമോ? ഓക്കെ, ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്ന വേറെ ഒന്നുമില്ല, നമ്മൾക്ക് ജസ്റ്റ് ഫോർഹെഡിൽ ഈ 5 ഡോട്ട് പ്രിൻസിപ്പിളോ എന്താ പറയുക, ഈ 5 ഡോട്ട് മെത്തേഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഏത് ക്രീം അപ്ലൈ ചെയ്യാൻ നമ്മൾ അത് തന്നെ യൂസ് ചെയ്യാം. സോ ഇത് ജസ്റ്റ് ഒന്ന് ഉണ്ടോ കാണാമോ, ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഫേസ് പാക്ക് ഒക്കെ ഇടുന്ന ഒരു കൈൻഡ് ഓഫ് വേ ആണ്. ജസ്റ്റ് എല്ലായിടത്തും ഈവൻ ആയിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, അപ്ലൈ ചെയ്താൽ ഇത് ഏകദേശം ഇങ്ങനെ ഇരിക്കും. കുറച്ചിങ്ങനെ അപ്ലൈ ജെല്ലല്ലേ, അതുകൊണ്ട് ഒട്ടിയിരിക്കും. പക്ഷേ അത് ഡ്രൈ ആവാനായിട്ട് ഒരു 15-20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആവും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫേസ് വാഷ് ആക്ച്വലി ഫസ്റ്റ് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ നല്ല എന്താ പറയുക, നല്ലൊരു മോയ്സ്ചറൈസ്ഡ് ആയിട്ട് നിങ്ങൾ ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. അതൊരു 15-20 മിനിറ്റ്സ് വെച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു മൈൽഡ് ഫേസ് വാഷ് യൂസ് ചെയ്ത് സ്കിന്ന് ക്ലിയർ ചെയ്തെടുക്കാം. ആൻഡ് ഞാൻ യൂഷ്വലി ഇത് രാവിലെ ഓഫീസിൽ പോകുന്നതിന് മുമ്പ്, അതായത് രാവിലെ എണ്ണിക്കുമ്പോൾ ഫേസൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്തിടും. ഒരു 15-20 മിനിറ്റ്സ് അങ്ങനെ വിടും. എന്നിട്ട് കുളിക്കുന്ന ആ സമയമായിരിക്കും ക്ലിയർ ചെയ്ത് കളയുന്നത് ഓഫീസിൽ പോകുന്നതിന് മുമ്പ്. സോ ഞാൻ മാക്സിമം ഡെയിലി യൂസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ആൻഡ് എനിക്ക് ഈ പ്രോഡക്റ്റ് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബിക്കോസ് എൻ്റെ സ്കിന്നിൽ പിമ്പിൾസ് വരുമ്പം, ചെറിയ പിമ്പിൾസ് വരുമ്പോൾ അതങ്ങനെ കുറച്ച് ബ്ലാക്ക് മാർക്സ് ആയിട്ട് മാറി. പിന്നെ അതും ഇല്ലാതെ പെട്ടെന്ന് ഈ സ്കിൻ റാഷസ് ഒക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഇറിറ്റേഷൻസ് ഒക്കെ വരുമ്പോഴൊക്കെ എനിക്കിത് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റും കിട്ടാറുണ്ട്. ആൻഡ് ഇറ്റ്സ് എ ഗുഡ് പ്രോഡക്റ്റ്. അല്ല, ഞാൻ ഇനിയൊരു കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ, ഇത് വെക്കാവോ എന്തോ. ഞാൻ ചില സമയത്ത് രാത്രിയിലൊക്കെ വിട്ടിട്ട് ലൈക്ക് തേച്ചിട്ട് ഓവർ നൈറ്റിൽ അങ്ങനെ വിടാറുണ്ട്. കാരണം ഇത് അലോവേറ ജെല്ലായതുകൊണ്ട് തന്നെ നമ്മൾ വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ അത്രയും എൻ്റെ സ്കിന്നിൽ എനിക്ക് അങ്ങനെ വലിയ ഡിഫക്റ്റീവായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ആൻഡ് മെയിൻലി യു ക്യാൻ ഡൂ ഇറ്റ് ലൈക്ക് 20 മിനിറ്റ്സ് വിട്ടിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. ഇല്ലെങ്കിൽ ഞാൻ ഇൻ കേസ് രാവിലെ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ ലോങ് ട്രാവലൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ, എസ്പെഷ്യലി ഞാൻ ഈ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മുടെ സ്കിന്ന് നന്നായി ഡള്ളായിട്ടുണ്ടാവും. ഈ പൊടിയൊക്കെ അടിച്ച് പൊല്യൂഷനൊക്കെ അടിച്ച് ഭയങ്കരമായിട്ട് ബോറാവും. ആ സമയത്തൊക്കെ ഞാൻ ചിലപ്പം രാത്രിയിൽ ഫേസ് വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ വിടാറുണ്ട്. ആ സമയത്ത് എനിക്ക് സ്കിൻ രാവിലെ ഉണ്ടെങ്കിൽ നല്ല റിഫ്രഷിംഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഐ തിങ്ക് ഇറ്റ് സൂട്ട്സ് ഓൾ കൈൻഡ് ഓഫ്. ആൻഡ് എൻ്റെതൊരു നോർമൽ ടു ഡ്രൈ സ്കിന്നാണ്. ചില സമയത്ത് ഭയങ്കര ഡ്രൈ ആയിരിക്കും, ചില നോർമലായിരിക്കും. സോ ഓയിലി അല്ല. സോ അതുകൊണ്ട് എനിക്ക് ഓയിലി സ്കിന്നുള്ളവർക്ക് ഇത് എത്രമാത്രം സൂട്ടാവുമെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഐ തിങ്ക് ദിസ് വിൽ ഹെൽപ്പ്. ബിക്കോസ് നമ്മളിത് കുറച്ച് നേരം വെക്കുന്നുണ്ട്. അലോവേറയും സാഫ്രൻ്റെയാണ്. അപ്പം ആൻഡ് മോർ ഓവർ ഈ ഒരു ആയുർവേദം പ്രോഡക്റ്റ് വന്നൊരു ആയുർവേദം കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത ഒരു സ്കിൻ ഫ്രണ്ട്ലി. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഷിപ്മെൻറ്റ് എനിക്കൊന്നൊരു 80 റുപ്പീസ് 90 റുപ്പീസ് എങ്ങാണ്ട് അവർ ചാർജ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇപ്പോൾ എനിക്കൊന്ന് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇവർ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റായിട്ട് എനിക്കൊന്ന് മുൽത്താനി മട്ടിയാണ് എനിക്ക് 2 വട്ടം ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയത്. സോ മുൽത്താനി മട്ടീൻ്റെ ഒരു പാക്കും തരുന്നുണ്ട്, ഫേസ് പാക്ക്. സോ ഇറ്റ്സ് വെരി ഹെർബൽ തന്നെ. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ നഷ്ടമില്ല. ആൻഡ് ഇത് കുറേ കാലം നിൽക്കും. ഇത് ഇപ്പോൾ നമ്മളൊരു 100 ഗ്രാംസ് ആണെങ്കിൽ തന്നെ കുറേ കാലം നിൽക്കും ഈ പ്രോഡക്റ്റ്. നിങ്ങൾക്കൊരു വീക്ക്ലി 2-3 യൂസ് ചെയ്താലും മതി, ഡെയിലി യൂസ് ചെയ്യണമെന്നില്ല.
ഞാൻ എസ്പെഷ്യലി ട്രാവൽ ടൈമും പിന്നെ അല്ലാതെ ഓഫീസ് പോകുമ്പോഴൊക്കെ റെഗുലറായിട്ട് യൂസ് ചെയ്യും. കാരണം നമ്മൾ നിറയെ പൊല്യൂഷൻ നമുക്ക് അടിക്കുന്നുണ്ടല്ലോ ഫേസിൽ. അതുകൊണ്ട് ഡസ്റ്റൊക്കെ അടിച്ച് നല്ലതായിട്ട് അടഞ്ഞിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് റെഗുലറായിട്ട് യൂസ് ചെയ്ത് ഇച്ചിരി ബെറ്ററാണ്. അത്രയൊക്കെയുള്ളൂ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ആൻഡ് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഇൻ കേസ് നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ. ആൻഡ് എൻ്റെ ഒരു ഹോണസ്റ്റ് ഫീഡ്ബാക്കാണ് പറഞ്ഞത്. ഇത് ടു ആൻ എക്സ്റ്റെൻറ്റ് നമ്മുടെ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ആൻഡ് അത്രയൊക്കെയുള്ളൂ. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്ത് കുറേ പേര് കാണുന്നുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ. അതിൻ്റെ ഒപ്പം ആ ബെൽ ഐക്കോൺ കൂടെ നമുക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഫ്യൂച്ചറിലിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഈ മഴയൊക്കെയാണ് എല്ലാവരും സേഫായിട്ട് വിട്ടു തന്നെ ഇരിക്കുക. ദാറ്റ്സ് ഓൾ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.